of our wastage. You can start here from here. You can start from here. That would be better from here now. You can start. Later, I was given the charge of state president. എല്ലാവർക്കും നമസ്കാരം. വേദിയിലുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാർക്കും നമസ്കാരം. വയനാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് കേരളത്തിൽ വരാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര സമിതിയുടെ ആശീർവാദങ്ങൾ, അനുഗ്രഹങ്ങൾ എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവരുടെ എല്ലാ തലത്തിലുള്ള ഊഷ്മളമായ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് നേരാൻ വേണ്ടി സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കേരളത്തിലെ കഴിഞ്ഞകാല ഭരണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള കൂട്ടുകെട്ടോടു കൂടിയിട്ടുള്ള ഒരു ഗെയിം പ്ലേ ആയിരുന്നു കേരളത്തിൽ നാളിതുവരെ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ വരുന്നത് ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയുള്ള ത്രിപുരയിൽ നിന്നാണ്. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഛായാചിത്രം മാത്രം അലങ്കരിച്ചിരുന്ന ത്രിപുരയിൽ മാറ്റത്തിൻ്റെ കാറ്റ് വീശി തുടങ്ങിയത് 2018 കാലഘട്ടത്തിലാണ്. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിൽ സമൂലമായ പരിവർത്തനമുണ്ടായപ്പോൾ ത്രിപുരയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സന്ദേശം എത്തിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തമാക്കാനും ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ, ത്രിപുരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എക്കാലത്തേക്കും മാറ്റി നിർത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ അധികാരത്തിലേറ്റാൻ വന്നതിൻ്റെ വളരെ മനോഹരമായൊരു ചരിത്രം നമ്മളിലുണ്ട്. ആ ചരിത്രത്തിൻ്റെ വാഹകനായിക്കൊണ്ടാണ് ഞാനിവിടെ കേരളത്തിലെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ നടന്നുകൊണ്ടിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും മാറി മാറിയുള്ള ഭരണം കൊണ്ട് ജനങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിനുണ്ടായിട്ടുള്ള മൂല്യത്തകർച്ച, ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനുണ്ടായിട്ടുള്ള മൂല്യത്തകർച്ച, ഇതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി വിശ്വാസ സംരക്ഷണവും വികസനവും സുരക്ഷിതത്വവും കാത്തുസൂക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കേവലം പ്രചരണമല്ല, ജനങ്ങൾക്ക് നൽകുന്ന പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. 2026 തെരഞ്ഞെടുപ്പ് കേവലം പ്രചരണം മാത്രമല്ല, ജനങ്ങൾക്ക് നൽകുന്ന പ്രതിബദ്ധതയുടെയും പ്രതിജ്ഞയുടെയും കൂടി ഒരു കാൽവെപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. 2026 തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ നിങ്ങളെ ഈ വയനാട്ടിലുള്ള, കേരളത്തിലുള്ള ഈ ആളുകളെ കാണാൻ വേണ്ടി ത്രിപുരയിൽ നിന്നും എത്തിയിട്ടുള്ളത്. Then after having the state president of Tripura, then I was sent to Rajya Sabha MP, and later I have been given the task of CM twice. ഞാൻ ത്രിപുരയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. പിന്നീട് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ത്രിപുര എന്ന സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കാൻ എനിക്ക് സാധിച്ചു. We promised, we delivered. Tribal areas got priority, new jobs, Prime Minister Awas Yojana, housing for lakhs of families, clean water in every village, toilets for dignity, and roads connecting remote hamlets to markets. നമ്മൾ കേവലം വാഗ്ദാനങ്ങൾ മാത്രമല്ല നൽകിയത്, വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. ആദിവാസി മേഖലകൾക്ക് പ്രത്യേക പ്രാമുഖ്യം നൽകിക്കൊണ്ട് റോഡ് വികസനങ്ങൾ നടത്തി, ഗ്രാമീൺ യോജന സ്കീമുകൾ ഉണ്ടാക്കി, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ടോയ്ലറ്റുകൾ നിർമ്മിച്ചു, റോഡുകളുടെ വികസനം സാധ്യമാക്കി. ഇങ്ങനെ എവിടെയൊക്കെ പ്രാതിനിധ്യം ഏറെ വേണമോ, പ്രാമുഖ്യം ഏറെ വേണമോ, ആ പ്രദേശങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചു. Prime Minister has given us HIRA. HIRA means H for National Highway, I for Gateway, third Gateway Internet after Mumbai and Chennai, then R for Railway. Never we have thought of that broad gauge railways will be in northeast, particularly in Tripura. Number of rails are there now. Then we have very good, one of the nicest, best airport in northeastern region rather in eastern region. ത്രിപുരയിൽ ദേശീയ പാതകൾ വികസിപ്പിക്കാൻ സാധിച്ചു, ടനൽസുകൾ വികസിപ്പിക്കാൻ വേണ്ടി സാധിച്ചു, റെയിൽവേ വികസനത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി സാധിച്ചു.
ഇത് മുഴുവൻ നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് ത്രിപുരയുടെ വികസനത്തിന് സാധ്യമാക്കി എന്നുള്ളതാണ് വികസനത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ത്രിപുരയിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. Today, Tripura is a model of Viksit Bharat. Electricity reaches 100%. Youth get skill training and investments flow in. Investors are coming like anything in Tripura. ഇന്ന് ത്രിപുര വികസിത ഭാരതത്തിൻ്റെ ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. 100% വൈദ്യുതീകരണം സാധ്യമായി. യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതകൾ ഏറെയായി. ഇതുപോലെ ഗ്രാമീണ മേഖലകളിലുള്ള തൊഴിൽ സാധ്യതകൾക്കും ഏറെ പ്രാമുഖ്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. Farmers smile with better prices. Women feel safe. Health structure has been sea changed. All the departmental activities have vibrant activity. We have made it. ഇന്ന് ത്രിപുരയിലെ കർഷകരുടെ മുഖത്ത് പുഞ്ചിരി തൂകുന്ന കർഷകരെ കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ വിളകൾക്ക് ഏറെ വില കിട്ടാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ സക്രിയമായി പ്രവർത്തിക്കാനുള്ള സാധ്യതകളും ഇന്ന് ത്രിപുരയിൽ സാധ്യമായിരിക്കുന്നു. Niti Aayog already have declared that Tripura is the now front state in India. So far, this law and order situation is concerned. Out of this 20 states in India, we stands from the below at third position. നീതി ആയോഗിൻ്റെ കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചു. മാത്രമല്ല ത്രിപുരയിലെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പുരോഗതി സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു കാലത്ത് നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്ത് 20ാം സ്ഥാനത്തുണ്ടായിരുന്ന ത്രിപുര ഇന്ന് 3ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. അവിടെ എല്ലാ തരത്തിലുമുള്ള നിയമവ്യവസ്ഥകൾക്കും സൗകര്യപ്രദമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു ത്രിപുര ഗവൺമെൻറ്റിന്. This wasn't magic. It was BJP's commitment. And Keralam, with your intelligence and devotions, you also can replicate this in Kerala too. ഇത് ഒരു മാന്ത്രിക വിദ്യയാണ്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന മാന്ത്രിക വിദ്യയാണ്. ഭരണ മികവ് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാനുള്ള മാന്ത്രിക വിദ്യയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിലുള്ളത്. ഈ മാന്ത്രിക വിദ്യ കേരളത്തിലും കൂടി പ്രാവർത്തികമാകണം. അതിന് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൻ്റെ അധികാരം നൽകണം എന്നുള്ളതാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. We already have seen the spark. BJP's mayor in Trivandrum wins in 30 panchayats, 2 municipalities. Now the next CM's share. ഇതിൻ്റെ പ്രതിധ്വനികൾ നാം കാണാൻ വേണ്ടി സാധിക്കുന്നു. തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടി ഒരു കോർപ്പറേഷൻ്റെ ഭരണം നമ്മുടെ കയ്യിലായി. 2 മുനിസിപ്പാലിറ്റികൾ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് കൗൺസിലേഴ്സും ഒരുപാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും നമുക്കുണ്ടായി. ഇനി കാണേണ്ടത് ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ളതാണ്. My dear friends, you will be glad to know that Tripura is the third full literate state after Mizoram and Goa and Mizoram. സുഹൃത്തുക്കളെ, ത്രിപുര സംസ്ഥാനം 3ാമത്തെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള 100% സാക്ഷരതയുള്ള 3ാമത്തെ സംസ്ഥാനമാണ്. മിസോറാം, അതിനുശേഷം ഗോവ, അത് കഴിഞ്ഞാൽ 3ാമത്തെ സംസ്ഥാനം ത്രിപുരയാണ്. Friends, now let's talk about Kerala. God has gifted in so many ways this Kerala. God's, in other words, if I say that God's, it is the state of God, yet under siege. സുഹൃത്തുക്കളെ, കേരളം പലവിധത്താലും ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ നാടാണ്. കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. Here is a disturbing trend. State-sponsored atheist control is strangling our Indian traditions. കേരളത്തിൽ വളരെ വിഷമകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സംസ്ഥാന ഭരണകർത്താക്കൾ തന്നെ സ്പോൺസർ ചെയ്തിട്ടുള്ള അവിശ്വാസികളും നിരീശ്വരവാദികളും കേരളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. There were some boards stuffed with politicians who neither pray nor believe, mismanage temple treasures. രാഷ്ട്രീയക്കാർ ഇവിടുത്തെ അവിശ്വാസികളെ
ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാനും ദൈവത്തോട് പ്രാർത്ഥന ചെയ്യാനുമല്ല, മറിച്ച് ക്ഷേത്രങ്ങളിൽ പോയി അഴിമതി സൃഷ്ടിക്കാൻ വേണ്ടി ഈ ഭരണകർത്താക്കൾ ഇവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. Remember the shocking Sabarimala gold theft. Crores vanished under their watch. നമ്മൾ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു കേട്ടത്. ശബരിമലയിലെ സ്വർണ്ണ നിക്ഷേപങ്ങൾ മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോയ സാഹചര്യം കേരളത്തിലുണ്ടായി. Sacred offerings meant for Ayyappa's service ended up in political pockets. BJP stand rock solid for protecting Indian heritage. ഇന്ത്യയുടെ വിശ്വാസ പാരമ്പര്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യം. ഭാരതീയ ജനതാ പാർട്ടി വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നു. എന്നാൽ കേരളത്തിലെ ഭരണകർത്താക്കൾ ചെയ്തത് ശബരിമലയിലെ വിശ്വാസം തകർക്കുകയും ശബരിമലയിലെ മുതലുകൾ കൊള്ളയടിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. We will ensure temples are managed by true devotees, those who light lamps with faith, not ballots with greed. ക്ഷേത്ര സമുച്ചയങ്ങളും ദൈവവിശ്വാസികളുടെ കേന്ദ്രമായി അവിടെ പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കും വേണ്ടി കാണേണ്ടുന്ന സ്ഥലമാണ്. നേരെ മറിച്ച് അവിടെ അക്രമത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വേദി ഒരുക്കലല്ല ചെയ്യേണ്ടത്. And the brutal murder of Rajesh Eda Bakode, what a tragedy. The whole India shocked by this news. There were 52 steps marched on a young Hindu boys during to speak truth. This is not mere murder. It's ritualistic political terrorism to silence BJP supporters. The 52-step march scream for justice. കേരളത്തിൽ അതുപോലെ നടക്കുന്ന രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ടുള്ള കൊലപാതകങ്ങൾ, BJPയുടെ ചെറുപ്പക്കാർ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ അവരെ രാഷ്ട്രീയത്തിൻ്റെ ഹുങ്കുകൊണ്ട് ഇല്ലാതാക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടാകുന്നുണ്ട്. Who protected these culprits? The same LDF that shields anti-national forces. We demand a swift action, CBI probe and zero tolerance. BJP will not rest until every drop of innocent blood gets justice. കേരളത്തിൽ നടന്ന കൊലപാതകങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് നമ്മളൊക്കെ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ ഒരു അന്വേഷണവും വേണ്ട രീതിയിൽ തുമ്പ് കാണുന്നില്ല. എങ്ങും എത്താത്ത അന്വേഷണങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഇനിമേലിൽ ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളുടെ ഒരു ചോരത്തുള്ളി പോലും പൊടിയാൻ കേരളത്തെ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് BJPയുടെ നിലപാട്. This kind of atrocities we used to see in the newspapers, and it made a headlines in daily newspaper and media too for Kerala. ഇത്തരത്തിലുള്ള വാർത്തകൾ ഡൽഹിയിലുള്ള പത്രങ്ങളിൽ പോലും ഹെഡ്ലൈൻസായി കാണാറുണ്ട്. കേരളത്തിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ദുരന്തപരപൂർണമായ കൊലപാതകങ്ങളാണ് ഡൽഹിയിലുള്ള പല പത്രമാധ്യമങ്ങളിലും തലക്കെട്ടായി വരാറുള്ളത്. In Tripura too, something had been happened during their 35 years rules. Countless murders, burning the houses of oppositions, then rape of the opposition included BJP's Karyakartas, even Congress people. 35 വർഷം ഇതേ ദുരനുഭവം സഹിച്ച ഒരു നാടാണ് ത്രിപുര. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ മാത്രമല്ല, നിഷ്കളങ്കരായ ഒരുപടി ആളുകളെ കൊലപാതകത്തിലൂടെ ഇല്ലാതാക്കി. ബലാത്സംഗങ്ങൾ നിത്യസംഭവങ്ങളായി. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ പോലും ഇത്തരത്തിലുള്ള ഭയാനകമായ സാഹചര്യങ്ങൾക്ക് വശംവദരായി എന്നുള്ളതാണ് ത്രിപുരയെക്കുറിച്ച് പറയാനുള്ളത്. But now in Tripura, the CPM and Congress have handshaked each other. They made a coalition understanding under the table. എന്നാൽ ഇന്ന് ത്രിപുരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ അക്രമങ്ങളും സഹിച്ച കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ന് ഒന്നായിരിക്കുന്നു. അവരൊന്നിച്ച് ഒരു മുന്നണിയുടെ പങ്കാളികളായി മാറിയിരിക്കുന്നു ഇന്ന് ത്രിപുരയിൽ. Temple lands, over 25,000 acres of sacred soil are being grabbed up by encroachers. Land mafias with government blessings grab what belongs to our deities. നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഡയറ്റികൾക്ക് അവകാശപ്പെട്ട ആയിരക്കണക്കിന് ഏക്കർ വസ്തുക്കൾ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് പലരുടെയും കൈകളിലാകുന്നു.
ലാൻഡ് മാഫിയയുടെ കൈകളിൽ ദേവസ്വം ഭൂമികൾ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. Fields where our ancestors worshipped now concentrate jungles for the corrupt. BJP promises full protection, evict encroachers, restore lands to temples and generate for rituals and community services. ഭാരതീയ ജനതാ പാർട്ടി വിഭാവനം ചെയ്യുന്നത് ക്ഷേത്രങ്ങൾക്ക് നഷ്ടപ്പെട്ട ഭൂമികൾ മുഴുവൻ തിരികെ എടുക്കുകയും ക്ഷേത്രങ്ങൾ അന്യാധീനപ്പെട്ടു പോയ കാട് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങൾ മുഴുവൻ പുനരുദ്ധീകരിക്കുകയും അതനുസരിച്ച് നഷ്ടപ്പെട്ടു പോയ മുഴുവൻ തിരിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. Worse, LDF's interference in temple rituals is an assault on our cultural sovereignty. Sabarimala is the heart of millions, yet non-believing administrators dictate who enters, what rites happen. നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളെ തകർക്കുകയും അവിടെ വിശ്വാസികളും അവിശ്വാസികളും കയറി ഭരണം ഏറ്റെടുക്കുകയും വിശ്വാസികളുടെ എല്ലാ തരത്തിലുള്ള മൂല്യവത്തെയും തകർക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ നടന്നത് അതാണ്. They mock our traditions, temple, devotee sentiments. We won't allow it. നമ്മുടെ പാരമ്പര്യങ്ങളെ നമ്മുടെ ക്ഷേത്രങ്ങളെ മുഴുവൻ നോക്കുകുത്തികളാക്കലും പരിഹാസ്യമാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. BJP will honor age-old customs, keep politics out of pujas and let faith lead. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പൂജാവിധികളെ ഭാരതീയ ജനതാ പാർട്ടി ബഹുമാനപൂർവ്വം അംഗീകരിക്കുന്നു. അത് സംരക്ഷിക്കാനുള്ള ശ്രമത്തിനും ഭാരതീയ ജനതാ പാർട്ടി ഒപ്പം നിൽക്കുന്നു. Even in party villages, our traditional families face social boycotts for supporting BJP. No milk from cooperatives, no jobs, no marriages, pure tyranny. ഇതുപോലെ നമ്മുടെ ഗ്രാമങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഇത്തരത്തിലുള്ള സാംസ്കാരിക പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന ആളുകളെ ഔട്ട്കാസ്റ്റ് ചെയ്യുന്ന ബോയ്ക്കോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടെങ്കിലും ഇന്ന് അതെല്ലാം മാറ്റിമറിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. My dear friends, Keralams are two warriors and BJP stands with every such family fighting for their rights, breaking the red terror. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം. രണ്ട്, കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം. ഈ രണ്ടിനു വേണ്ടിയും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നിലകൊള്ളുന്നു. Both LDF and UDF have led Keralam into a cycle of institutionalized corruption where public office became a tool of personal gain. നമ്മുടെ എല്ലാ പൊതുസ്ഥാപനങ്ങളും സ്ഥാപിത താൽപ്പര്യക്കാരുടെ കൈകളിലായി. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അഴിമതി ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചുകൊണ്ട് ഒരു സൈക്കിളിന്റെ ചക്രം പോലെ ഇത് മാറി മാറി ഈ അഴിമതി ഭരണം നടന്നുകൊണ്ടിരിക്കുന്നു. Under the LDF, scandals have reached the very top with the gold smuggling case. നമ്മുടെ രാജ്യത്ത് ഒരുപാട് കുംഭകോണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ കേട്ടു കേരളത്തിൽ നടന്ന സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ചുള്ള കാര്യം. This pattern is further reflected in a series of scandals including the AI camera scam, the phone scam and the life mission scam, all pointing to a governance model marked by misuse of public funds and a complete lack of accountability. Same, the UDF's record is no cleaner. നമ്മൾ ഒരുപാട് കുംഭകോണങ്ങൾ കേട്ടിട്ടുണ്ട്. ഫോൺ കുംഭകോണത്തെക്കുറിച്ച് കേട്ടു, സ്വർണ്ണ കുംഭകോണത്തെക്കുറിച്ച് കേട്ടു. ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്നത് പൊതു ഖജാനാവ് മുതൽ മുടക്കിക്കൊണ്ട് പൊതുഭരണം മോശകരമായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഭരണ സംവിധാനത്തെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം ഇവിടെയുള്ള ഭരണകക്ഷികൾ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. The solar scam in which the highest office was involved, regarding which everybody knows, bar bribery scam, then Palari Bottom Bridge scam and palmolin oil import scandal reveal a culture of unresolved corruption, kickbacks and crony deals. പാമോയിൽ കുംഭകോണവും സോളാർ കുംഭകോണവും തുടങ്ങി നിരവധി കുംഭകോണങ്ങൾ, പാലാരിവട്ടം ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള കുംഭകോണങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. Decades passed, government changed, alliance rotated, yet corruption remained constant, and it was the people of Keralam who paid the price.
കാലം ഒരുപാട് മാറി, കാലചക്രം മാറി, ദശാബ്ദങ്ങൾ ഒരുപാട് പിന്നിട്ടു. പക്ഷേ അഴിമതി കഥകൾക്ക് ഇനിയും വിരാമമിടാൻ വേണ്ടി സാധിച്ചില്ല. മാറി മാറി വരുന്ന ഭരണകക്ഷികൾ, ഇന്നത്തെ ഭരണകക്ഷി നാളത്തെ പ്രതിപക്ഷമാകുന്നു, നാളത്തെ പ്രതിപക്ഷം ഇന്നത്തെ ഭരണകക്ഷിയാകുന്നു, കൂട്ടുകക്ഷികൾ മാറി മാറി വരുന്നു, സഖ്യങ്ങൾ മാറി മാറി വരുന്നു. എന്നാൽ അഴിമതി തുടച്ചു മാറ്റാൻ സാധിക്കാതെ അഴിമതി ഒരു തുടർക്കഥയായി മാറുന്നു കേരളത്തിൽ. Keralam's youth unemployment stands at 29.9%, facing nearly 2.5 lakh young people to leave the state. 29.9% ആളുകൾ തൊഴിലില്ലാതെ നടക്കുകയാണ്. ഏതാണ്ട് 2.5 ലക്ഷത്തോളം ചെറുപ്പക്കാർ ഇങ്ങനെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും തൊഴിലില്ലാതെ നടക്കുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നു. Our future is being pushed away generation by generation. നമ്മുടെ ഭാവി ഇങ്ങനെ ഒരു തലമുറ കഴിഞ്ഞ് മറ്റൊരു തലമുറ നമ്മുടെ ഭാവി തലമുറയെ അനാഥത്വത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. The unemployment rate in the state is about 8.0%, leaving thousands of young people without work and struggling. ഒരുപാട് ചെറുപ്പക്കാർ യാതൊരു തൊഴിലും ചെയ്യാതെ ജോലിയുമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു കേരളത്തിൽ. As one of India's least industrialized state, Keralam continues to churn out degrees without opportunities, making migration the only viable option for our educated youth. കേരളത്തിൽ വേണ്ടത്ര വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നില്ല. കേരളത്തിലുള്ള യുവാക്കളൊക്കെ കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യത്തിൻ്റെ പുറത്തേക്കും മാറി താമസിക്കുന്നു ജോലി അന്വേഷിച്ചുകൊണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. Today, students migrate not just for jobs but for better education in another states. ജോലിക്ക് വേണ്ടി മാത്രമല്ല, നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി കൂടി യുവാക്കൾ കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. Decades of LDF and UDF misrule have cost Keralam its future, reclaiming its demands decisive action. ഈ സാഹചര്യം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഉണ്ടാകുന്ന അഭ്യസ്തവിദ്യരായ ആളുകളെ സംബന്ധിച്ച് നല്ല തൊഴിൽ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ കേരള സംസ്ഥാനത്തിന് വളരെയധികം ദൗർലഭ്യമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. Gross neglect and management of fund is occurring here. The constituencies suffer from a severe lack of basic public amenities, with no functioning public toilets in key centers including Pinnarai, Chakrakhal and Anjara Khandi, and the complete absence of public crematorium. പൊതു ഫണ്ട് വിനിയോഗം ചെയ്യുന്നതിലുള്ള അപര്യാപ്തതയും അതിൻ്റെ കെടുകാര്യസ്ഥതയും മൂലം നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള പൊതു എമ്യൂണിറ്റീസിൻ്റെ ലഭ്യതക്കുറവ് കേരളത്തിന് അനുഭവപ്പെടുന്നത് ഈ പൊതുധനം എങ്ങനെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. Despite the Pinarayi Vijayan government spending crores to construct boat jetties for tourism promotion, these projects remain non-operational as boat services have failed to commence. ഒരുപാട് പണം വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ തീരദേശങ്ങളിലും മറ്റും കായൽ പ്രദേശങ്ങളിലുമൊക്കെ ബോട്ട് സർവീസ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഈ സർവീസുകൾ ഒന്നും തന്നെ വേണ്ടത്ര രീതിയിൽ ഫലപ്രദമാകുന്നില്ല. അത് ഈ ഫണ്ടിൻ്റെ ദുർവിനിയോഗം കൊണ്ട് സംഭവിക്കുന്നതാണ്. The livelihood of dairy farmers is under threat due to volatile cattle feed prices, inadequate veterinary assistance and the failure to ensure a fair market for their products. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധ്വാനം, അവരുടെ പ്രവൃത്തി, അവരുടെ വിയർപ്പ് ഇതിനൊന്നും തന്നെ ഒരു വില കൽപ്പിക്കാതെ അവരുടെ ഉൽപ്പാദനങ്ങൾക്ക് വേണ്ടത്ര വില കിട്ടാത്ത സാഹചര്യവും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു. In agricultural hubs like Vanguard, Paralasari and Anjar Khandi, vast tracts of paddy fields remain underutilized due to persistent lack of irrigation facilities and the unresolved issue of saltwater intrusion, crippling the primary source of income for many families. പല കർഷക കുടുംബങ്ങൾക്കും അവർക്ക് അടിസ്ഥാനപരമായി വേണ്ടുന്ന ധനം ലഭിക്കാത്തത്, അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ്, വ്യാവസായിക വളർച്ച,
കാർഷിക മേഖലയിലായാലും ശരി, കാർഷിക മേഖലയ്ക്ക് അനുസൃതമായിക്കൊണ്ടുള്ള വ്യാവസായിക സംരംഭങ്ങൾ ഒന്നും തന്നെ കേരളത്തിൽ വളരാത്തത് കൊണ്ട് അവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. Kerala is witnessing deliberate sabotage of central government schemes by LDF. കേരളത്തിൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് പോലും LDF ഗവൺമെൻറ് തയ്യാറാകാത്ത ഒരു സവിശേഷ സാഹചര്യം കേരളത്തിൽ ഇന്ന് നടപ്പിലായി വരുന്നുണ്ട്. Prime Minister Awas Yojana benefited over 1.68 lakh families in the state, yet this Kerala government alone refused to sign Prime Minister Awas Yojana Urban 2.0 even after rebranding it as the Life Mission. കേരളത്തിലെ 1,68,000 കുടുംബങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന ഗുണപ്രദമാകുന്ന പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കാത്തതുകൊണ്ട് കേരളത്തിലെ ഒരുപാട് ആളുകൾക്ക് വാസസൗകര്യമായ വീടുകൾ ഉണ്ടാകാത്ത സംവിധാനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് സാഹചര്യം. The LDF blocked PM3, rejecting nearly 1,500 crore, while government schools urgently need modernization of the infrastructure of those schools. 4,500 കോടി ഉറുപ്പിക ചെലവ് ചെയ്തുകൊണ്ട് കേരളത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതുപോലും കേരളം വേണ്ട എന്ന് വെച്ചത് കേരളത്തിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നഷ്ടമാണ്. Despite receiving 8,000 crore under the Jal Jeevan Mission, projects stalled as the state did not pay their dues to the contractors, and around 32 lakh households still wait for drinking water. 8,000 കോടി ചിലവിൽ ജൽജീവൻ മിഷൻ പദ്ധതി കേരളത്തിൽ ആസൂത്രണം ചെയ്തപ്പോൾ കേരളത്തിൻ്റെതായ വിഹിതം കൃത്യസമയത്ത് നൽകാത്തത് കൊണ്ട് തന്നെ എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം കിട്ടാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. In social security, even as the Corona health scheme collapsed and hospitals turned away poor patients due to unpaid arrears. കൃത്യമായി തിരിച്ചടവില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കാതെ വന്നിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ തന്നെ കേരളത്തിന് അനുവദിക്കപ്പെട്ട പല കാര്യങ്ങളും പൂർണ്ണമാക്കാൻ സാധിക്കാത്തത് കൃത്യമായി സംസ്ഥാനത്തിൻ്റെ വിഹിതം തിരിച്ചടക്കാൻ സാധിക്കാതെ വരുന്നതുകൊണ്ടാണ്. The LDF blocked central pension and insurance schemes like the Pradhan Mantri Bayo Bandhana Yojana, denying senior citizens assured support. പ്രധാനമന്ത്രി വയോവന്ദന സ്കീമും കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇവിടുത്തെ സർക്കാരുകൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്കാണ് ആ പെൻഷൻ സ്കീമിൻ്റെ പദ്ധതി നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. Now LDF and UDF are trying to spread misinformation about Vikashita Bharat Ramji. But the truth is clear. It increased guaranteed work from 100 to 125 days, nearly tripled funding to 71,000 crores on average from 29,000 crore annually, and boosted rural income by 25%. തൊഴിലുറപ്പ് പദ്ധതിക്ക് 3 ഇരട്ടിയിലധികം ആനുകൂല്യം ഉണ്ടായിക്കൊണ്ടിരുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിക്കെതിരായി തെറ്റായ വിവരണങ്ങളാണ് ഇന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും കേരളത്തിൽ മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. We direct benefit transfer and the removal of middlemen, that is fake entries. Every rupees reaches the rightful worker, no middlemen and no commissions. ഇടനിലക്കാരില്ലാതെ മറ്റൊരാളുടെ കൈകളിലേക്ക് എത്താതെ നേരിട്ട് സാധാരണക്കാരായ തൊഴിലുറപ്പ് കർഷകരുടെ കയ്യിലേക്ക് പണമെത്തിക്കാനുള്ള സംവിധാനം ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ ആവിഷ്കരിച്ചു. ഇതുകൊണ്ട് ഇടനിലക്കാർക്ക് യാതൊരു തരത്തിലുള്ള ഗുണവുമില്ലാതെ നേരിട്ട് അധ്വാനിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് പണമെത്തുന്ന സാഹചര്യമുണ്ടായി. Dear friends, India is on a path of rapid development and growth, and Kerala must not be left behind. To ensure this, the state needs the NDA government, the only alliance that has constantly stood with the people of Kerala and remains the only force capable of delivering genuine progress and long-term prosperity. The era of appeasement, corruption and misgovernance must come to an end in Kerala like Tripura in the past. സുഹൃത്തുക്കളെ, ഭാരതം വികസിക്കുകയാണ്. ഭാരതം വികസനത്തിൻ്റെ പാതയിലാണ്. കേരളം ഒരിക്കലും ആ വികസനത്തിൻ്റെ പാതയിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പാടില്ല. കേരളത്തിലും ഇതുവരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രീണന രാഷ്ട്രീയം മാറി, അഴിമതി നിറഞ്ഞ രാഷ്ട്രീയം മാറി,
സൽഭരണമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറണമെങ്കിൽ നിങ്ങളും ത്രിപുരയുടെ മാതൃക സ്വീകരിക്കണം. കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ നിലപാടെടുക്കുവാൻ വേണ്ടി മാറിക്കഴിഞ്ഞാൽ മാത്രമേ കേരളവും വികസിത ഭാരതത്തിന്റെ പന്ഥാവിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. It is time, I think it is the golden time. It is the best time to replace, under the leadership of our Honorable Prime Minister, Sri Narendra Modi ji, to replace divisive politics with the politics of growth, accountability and development. The NDA stands firmly committed to transparent governance, clean administrations and inclusive growth. Every Malayali deserves opportunity without discrimination and welfare delivered with integrity. നമുക്ക് വളരെ നല്ല അവസരം കിട്ടിയിരിക്കുന്നു. ഇതൊരു സുവർണ അവസരമാണ്. ദുർഭരണത്തിന് അറുതി വരുത്താൻ വേണ്ടി, പ്രീണന രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ വേണ്ടി, നല്ല ഭരണം കാഴ്ചവെക്കുന്നതിനു വേണ്ടി, സദ്ഭരണത്തിന്റെ പാതയിലേക്ക് കേരളവും പിടിച്ചുയരേണ്ടതിലേക്ക് നമുക്ക് ഏറ്റവും നല്ലൊരു അവസരം വന്നിരിക്കുന്നു. കേരളവും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദിയുടെ പന്ഥാവിൽ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കീഴിൽ കേരളത്തിലും ഒരു ഭരണമാറ്റം വേണ്ടിവരും എന്ന സാഹചര്യത്തിലേക്ക് നമുക്കുള്ള ഏറ്റവും നല്ല സുവർണാവസരം വന്നിരിക്കുകയാണ്. Dear friends, your trust is our greatest strength. Your support gives energy to every Karyakartas working tirelessly on the ground. Together we are building a movement for a prosperous and confident Kerala. പ്രിയമുള്ളവരെ, ശക്തമായ വിശ്വസ്തമായ ഒരു കേരളം പടുത്തുയർത്തുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ബൂത്തുകൾ തോറും, ശക്തി കേന്ദ്രങ്ങൾ തോറും പ്രവർത്തിക്കുന്ന അവരുടെ കരങ്ങൾക്ക് ശക്തി പകരുവാനുള്ള ഏറ്റവും ആവശ്യകരമായ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. അവർക്ക് പരമാവധി സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അത് കേരളത്തിൻ്റെ ഭരണത്തിന് വേണ്ടി, കേരളത്തിൻ്റെ സദ്ഭരണത്തിൻ്റെ ഒരു പന്ഥാവിലേക്കുള്ള വഴിയായി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾക്ക് നിങ്ങൾ നൽകുന്ന ഓരോ സഹായവും അവരുടെ കഴിവ് ഉയർത്താനുള്ള സാഹചര്യമായി മാറും. Dear friends, the time has come to reject the failed politics of LDF and the UDF. Choose the NDA for development, stability and Vikasita Keralam, Vikasita Bharat, where every citizen can progress with dignity. We stand guided by 3 firm conviction. സുഹൃത്തുക്കളെ, നമുക്കിതാ സമയം ആഗതമായിരിക്കുന്നു. ഒരു വികസിത കേരളത്തിന് വേണ്ടി, ഒരു സുസ്ഥിര ഭരണത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കാൻ വേണ്ടി കേരളത്തിലെ ജനത സജ്ജമാകാൻ ഈ ഒരു സുവർണാവസരം വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. First, the nation first, where the country always comes above politics. Then second, sabka saath, sabka vikas, vishwas aur prayas, where development includes everyone, leaves no one behind. And third is Antaddaya, where governance, all the beneficiaries scheme should reach, must reach the last person and uplift the most needy people. നരേന്ദ്രമോദി പറയുന്ന 3 കാര്യങ്ങൾ: വികസിത ഭാരതം, വിശ്വസ്ത ഭാരതം, അന്ത്യോദയ, ഏറ്റവും താഴെക്കടയിൽ നിൽക്കുന്ന ആളുകളുടെ പോലെ പോലും ഉദയം കാണുന്ന ഒരു ഭാരതം. ഇത് ഭാരതീയ ജനതാ പാർട്ടി അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസ പ്രമാണമാണ്. അതിനുവേണ്ടി നിലകൊള്ളാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. This time, the general election of Kerala is a defining moment. It is about the kind of Kerala we want to leave for our children, for our next generation. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ ഭാവി തലമുറ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം ഈ പൊതു തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. It is about choosing growth over stagnation, honesty over corruption, and unity over division. The time has come for Kerala to move forward with confidence and courage. ഭരണ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കാൻ, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി, കേരളത്തിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി ഉള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറണം ഈ തെരഞ്ഞെടുപ്പ്. Let us move forward with unity, courage. Courage is very important, particularly for this left-led government, and unwavering determination. If we dedicate ourselves fully to this mission, the future we seek for Kerala will become a reality. കേരളത്തിൻ്റെ ഭാവി സുരക്ഷിതമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ധൈര്യം വേണം, സുസ്ഥിരമായ ഒരു ഭരണം വേണമെന്നുള്ളൊരു ദൃഢനിശ്ചയം നമുക്ക് വേണം. ഇത് രണ്ടുമുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഭാവി മാറ്റിമറിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. Kerala, you are at a crossroads, just like Tripura was. We have uprooted corruption there. Now it is your turn. This is your turn now, whether you will do or not. കേരളത്തിലെ ജനത
ഇന്നൊരു ഒരു ക്രോസ് റോഡിലാണുള്ളത്, ഒരു ജംഗ്ഷനിലാണുള്ളത്. നിങ്ങളിത് ചെയ്യേണ്ടത് ത്രിപുര ചെയ്തതുപോലെ നമുക്ക് ഒരു തിരിച്ചുവരവാണ് ആവശ്യം. നമ്മുടെ പാരമ്പര്യത്തിലേക്ക്, നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളിലേക്ക്, നമ്മുടെ വളർച്ചയിലേക്കുള്ള ഒരു തിരിച്ചുവരവ്. ഇത് കേരളത്തിലെ ജനതയ്ക്കൊരു സംശയമായിരുന്നു. ത്രിപുരയിലും സംഭവിച്ചിരുന്നു ഇത്. പക്ഷേ ത്രിപുര ജനത വേണ്ട രീതിയിൽ ചിന്തിച്ചു. ആ ക്രോസ് റോഡിൽ നിന്നും യഥാർത്ഥ വഴിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ത്രിപുര തയ്യാറായി. BJP governments always deliver. What they say, they always do. They do it. The BJP government always, they say that action is better than words. What they say, they do it. In Tripura, now the tribal and non-tribals joined us in thousands, proving that inclusive growth works. Here to development for all, jobs for youth, safety for women, heritage for devotees, no more appeasement politics, justice for every community. ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴും പറയുന്നത് മാത്രമേ പ്രവർത്തന പദത്തിൽ കൊണ്ടുവരുന്നത് മാത്രമേ പറയാറുള്ളൂ എന്ന് പറയാറുണ്ട്. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിനുമുള്ള പ്രത്യേകത. എന്താണോ നിങ്ങളുടെ മുന്നിൽ പറയുന്നത് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സർക്കാരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ. ത്രിപുരയിൽ ഇന്ന് കാണൂ, ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ളത് സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചായാലും ശരി, ആദിവാസികളുടെ സുരക്ഷയെ സംബന്ധിച്ചായാലും ശരി, ജനങ്ങളുടെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ചായാലും ശരി, ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തൊക്കെയാണോ ഇതിനെക്കുറിച്ച് വാഗ്ദാനങ്ങൾ നൽകിയത് അത് നടപ്പിലാക്കാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യം കേരളത്തിലും ഉണ്ടാകണം. You just dream and imagine Bikshit Keralam, the temple shining, farm land protected, youth employed, families united, like Odisha and Delhi broke free recently. Keralam will soon form a BJP-led government. They say NDA. We have done it in the northeast. Now it is your turn, whether you can do or not. നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് ചിന്തിക്കാനുള്ള സമയമാണ്. നല്ലതായി സ്വപ്നം കാണൂ, നല്ല സ്വപ്നങ്ങൾ കാണുന്നു. കേരളത്തിൽ ഒരു സുസ്ഥിര ഭരണത്തിന് വേണ്ടി, കേരളത്തിൽ നല്ലൊരു ഫാമിലി സമ്പ്രദായം ഉണ്ടാകുന്നതിന് വേണ്ടി, കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിലുണ്ടാകുന്നതിന് വേണ്ടി, കേരളത്തിലെ വ്യവസായശാലകൾ വർദ്ധിച്ചു വരുന്നതിന് വേണ്ടി, കേരളത്തിൻ്റെ സർവ്വതോമുഖമായ പുരോഗമനത്തിനു വേണ്ടി നിങ്ങൾ നല്ല സ്വപ്നങ്ങൾ കാണൂ. ഇത് ഒരു നല്ല അവസരമാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു സുവർണ അവസരം. Dear friends, there is one quote of Swami Vivekananda ji: arise, awake and stop not till the goal is reached. This should be our mantra. നമ്മുടെ മന്ത്രം സ്വാമി വിവേകാനന്ദൻ ഉദ്ധരിച്ച മന്ത്രങ്ങളാണ്. ഈ സമയത്ത് നാം ചെയ്യേണ്ടത് അതാണ്. എഴുന്നേൽക്കുക, ഉദ്ധരിക്കുക, പ്രവർത്തിക്കുക. പറഞ്ഞത് ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവര, നിബോധത എന്ന വിവേകാനന്ദ വചനങ്ങൾ പ്രാവർത്തികമാക്കേണ്ടുന്ന സാഹചര്യം ഇതാ സംജാതമായിരിക്കുന്നു കേരളത്തിൽ. My dear brothers and sisters, join BJP's door-to-door outreach. You have to tell each and everything to the each peoples of every houses, like Tripura's campaigns that turn tides. Your trust built our success. Now Keralamites choose development over dynasty. നമ്മളുടെ ഇപ്പോഴുള്ള കർത്തവ്യം ഓരോ വീട്ടിലും ഓരോ വീട്ടുകാരുടെയും നേരിട്ട് കണ്ട് സംസാരിക്കുക. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവരോട് കാര്യഗൗരവത്തോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുക. കേരളം എന്താണോ ലക്ഷ്യമാക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടി എന്താണോ ലക്ഷ്യമാക്കുന്നത്, ആ ലക്ഷ്യപ്രാപ്തി വരേക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. Volunteer, vote, boys out, and in Tripura you used to tell Chalo Paltao. Here also you should say you have to Paltao, Chalo Paltai 2.0 in Keralam. Change, uproot the old and embrace the new under the leadership of our Honorable Prime Minister. ത്രിപുരയിൽ ഞങ്ങൾ ചെയ്തതുപോലെ ഓരോ വീട്ടിലും കയറിയിറങ്ങി നമ്മുടെ പ്രവർത്തന പന്ഥാവിൽ ഒരു തടസ്സവുമില്ലാത്ത വിധം പ്രവർത്തിക്കുകയും എന്നിട്ട് അവരോട് പറയണം, കേരളത്തിൽ ഇന്ത്യ രാജ്യത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് നരേന്ദ്രമോദി വിഭാവനം ചെയ്ത ഒരു കേരളത്തെ, ഒരു ഭാരതത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ള കാര്യം എങ്ങനെയാണോ ത്രിപുരയിൽ ചെയ്തത് അത് കേരളത്തിലും ആവർത്തിക്കുക. Last but not the least, I request present over here on stage and of the dais, I request all the presence over here to cast vote in favor of our nominated candidate Sri Prashant
Malabayalji, and tell all the people, go to village, each and every houses, and ask them to cast their votes in favor of our candidate and very gentle person, Sri Prashant Valavial of BJP. അവസാനമായി എന്നാൽ ഏറെ പ്രാധാന്യത്തോടു കൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ ഓരോരുത്തരുടെയും കർത്തവ്യം നമ്മുടെ സ്ഥാനാർത്ഥി കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ പ്രശാന്ത് ബലവയലിനെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുത്തയക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Be courageous. Don't be afraid of anyone. You are the warriors of Keralam. So you have to go, you have to fight like Tripurese people. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പടയാളികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, കൽപ്പറ്റയിലെ പടയാളികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ആരുടെയും പ്രചോദനം നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഓരോരുത്തരും സന്നദ്ധ ഭടന്മാരെ പോലെ ഈ ഉദ്യമം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി, ഈ തെരഞ്ഞെടുപ്പ് വിജയപ്രദമാക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Today you have to promise me that next time when I will come and will come on the stage for oath-taking ceremony led by our BJP government here, you have to promise me that you will do it. നിങ്ങൾ എനിക്ക് പ്രതിജ്ഞ തരൂ, അടുത്ത തവണ ഞാൻ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് പ്രതിജ്ഞ തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പറയൂ, സാധിക്കുമോ? You will do it? You will do it? ചെയ്യുമോ? You will do it? Then you tell with me, Jai Hind. ജയ് ഹിന്ദ്. Bikshit Keralam. കേരള. Bharat Mata ki Jai. ഭാരത് മാതാ കി ജയ്. Dhanyavad. Thank you. നന്ദി. ആദരണീയനായിട്ടുള്ള നമ്മളുടെ ത്രിപുരയുടെ മുഖ്യമന്ത്രി ശ്രീ മാണിക് സാഹ സാർ നമ്മളോട് വളരെ വിശദമായ രാഷ്ട്രീയം തന്നെ സംസാരിച്ചു. വളരെ ആവേശകരമായിട്ടുള്ള ഒരു സ്വീകരണം ഈ വേദിയിൽ നമ്മൾ മാണിക് സാഹ സാറ് നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള സുൽത്താൻ ബത്തേരിയിൽ നിന്നും 2011 ജനവിധി നേടിയിട്ടുള്ള MLA കാൻഡിഡേറ്റ് ആയിട്ടുള്ള ആദിവാസി കോൺഗ്രസിൻ്റെ നാഷണൽ കോർഡിനേറ്റർ ആയിട്ടുള്ള ശ്രീ E.A. ശങ്കരൻ, അദ്ദേഹം നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ വേദിയിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചനയിക്കുന്നതിന് വേണ്ടിയും ആ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് BJPയുടെ കുടുംബത്തിൽ അംഗമാകുവാനും ശ്രീ മാണിക് സാറിനെ അദ്ദേഹത്തിന് അംഗത്വം കൊടുത്ത് സ്വീകരിക്കാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. ജയ് ബോലോ ഭാരത് മാതാ കേ, ജയ് ബോലോ ഭാരത് മാതാ കേ, ജയ് ജയ് BJP, ജയ് ബോലോ ഭാരത് മാതാ കേ.